ലോകമെമ്പാടുമുള്ള എല്ലാ വേൾഡ് വേർ ടെലിവിഷൻ പ്രേക്ഷകർക്കും വചനപ്രഭയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വചന ശുശ്രൂഷ നമുക്ക് ആരംഭിക്കാം. സ്നേഹതയായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവാം ദൈവമേ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ നല്ല സമയത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ തിരുസന്നിധിയിലേക്ക് അടിയങ്ങൾ അടുത്ത് വരുന്നു. പരിശുദ്ധാത്മാവേ, ഈ രാത്രി ഞങ്ങളോട് ഹൃദ്യമായി സംസാരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ തിരുവചനം വേണ്ട പ്രകാരം ഗ്രഹിപ്പാൻ തക്കവണ്ണം അങ്ങ് ഓരോ ഹൃദയങ്ങളെയും അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനെയും അവിടുത്തെ തിരുസന്നിയിൽ താഴ്ത്തി സമർപ്പിക്കുന്നു. അവിടുത്തെ ശബ്ദമായി തീരുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവേ, ഈ രാത്രി അങ്ങ് അടിയനെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പുണ്യനാമം മാത്രം അതിലൂടെ മഹത്വപ്പെടണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. സമയം നിങ്ങളോട് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 9-10 വാക്യങ്ങൾ. ദ ബുക്ക് ഓഫ് യിരെമ്യാ ചാപ്റ്റർ 17:9-10. ഹൃദയം എല്ലാറ്റിനേക്കാളും കാപട്യവും ദുഷ്ടതയുമുള്ളതാകുന്നു അത് ആരാഞ്ഞറിയുന്നവൻ ആര് യഹോവയായ ഞാൻ ഹൃദയത്തെ പരിശോധിക്കുന്നു. ഞാൻ അന്തരംഗങ്ങളെ പരിശോധിച്ച് ഓരോരുത്തനും അവനവൻ്റെ വഴികൾക്കും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കുന്നു. ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, സർവശക്തനായ ദൈവത്തിൻ്റെ തിരുസന്നതിയിലേക്ക് കടന്നു വന്ന് അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ ദൈവം പരിശോധിക്കുന്നു എന്നുള്ള ഒരു ചിന്ത പലപ്പോഴും നമുക്കില്ല. പുറമേ കാണിക്കുന്ന ഭക്തി പ്രകടനങ്ങളിലല്ല സർവശക്തനായ ദൈവം പ്രസാദിക്കുന്നത്. പലപ്പോഴും മനുഷ്യരെ ആ പ്രകാരം ഭക്തനെന്ന് ധരിപ്പിക്കുവാൻ തക്കവണ്ണം ഈ പ്രകാരമുള്ള ഭക്തിയുടെ പ്രകടനങ്ങളൊക്കെയും പലപ്പോഴും ഞാനും നിങ്ങളും കാണിക്കുന്നവരാണ്. എന്നാൽ ഹൃദയങ്ങളെ പരിശോധിച്ച് അവനെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പാദപീഠത്തെങ്കിലാണ് ഞാനും നിങ്ങളും കടന്നു വന്നിരിക്കുന്നത്. സർവശക്തനായ ദൈവം തൻ്റെ തിരുവചനത്തിലൂടെ പറയുന്നു, ഹൃദയം എല്ലാറ്റിനേക്കാളും കാപട്യവും ദുഷ്ടതയും നിറഞ്ഞതാകുന്നു. അതാരാഞ്ഞറിയുന്നവൻ ആരാണ്? അപ്പോൾ കാപട്യവും ദുഷ്ടതയും നിറഞ്ഞ മനുഷ്യ ഹൃദയത്തെ പരിശോധിച്ചറിഞ്ഞ് ഓരോ വ്യക്തിയെയും അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ തിരുസന്നതിയിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിനുള്ളിലൂടെ കടന്നു പോകുന്ന വിചാരവികാരങ്ങളെ സർവശക്തനായ ദൈവം സസൂക്ഷ്മം ശ്രദ്ധിക്കുന്നുവെന്ന് ഞാനും നിങ്ങളും പലപ്പോഴും ധരിക്കാറില്ല. അത്യുന്നതനായ ദൈവം ഇസ്രായേലിൻ്റെ 1-ാമത്തെ രാജാവായിരുന്ന ശൗലിനെ ദൈവത്മ സ്ഥാനത്തു നിന്ന് മാറ്റിയതിന് ശേഷം ഇശായിയുടെ മക്കളിൽ ഒരുവനെ ഇസ്രായേലിൻ്റെ രാജാവായി തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ അതിശ്രേഷ്ഠ പ്രവാചകനായ ശമൂവേൽ പ്രവാചകനെ ദൈവം ഇശായിയുടെ ഭവനത്തിലേക്ക് അയക്കുകയാണ്. 1 ശമൂവേൽ 16-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ നമുക്കിവിടെ കാണുവാൻ തക്കവണ്ണം കഴിയും. അനന്തരം യഹോവ ശമൂവേലിനോട് ഇസ്രായേലിന്റെ രാജസ്ഥാനത്തു നിന്ന് ഞാൻ ശൗലിനെ തള്ളിയതെന്നറിഞ്ഞിരിക്കെ നീ അവനെക്കുറിച്ച് എത്രകാലം ദുഃഖിക്കും? കൊമ്പിൽ തൈലം നിറച്ച് പുറപ്പെടുക. ഞാൻ നിന്നെ ബേത്ത്ലഹേമിനായി ഇശായിയുടെ അടുക്കൽ എത്തിക്കും. അവൻ്റെ മക്കളിൽ ഞാൻ ഒരു രാജാവിനെ കണ്ടിരിക്കുന്നു. ദൈവം ശമൂവേൽ പ്രവാചകനെ ഇശായിയുടെ ഭവനത്തിലേക്ക് അയക്കുകയാണ്. ശൗലിനെ രാജസ്ഥാനത്തു നിന്ന് നീക്കിയതിനു ശേഷം ഇസ്രായേലിൽ ഒരു രാജാവിനെ തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം ഇശായിയുടെ ഭവനത്തിലേക്ക് ശമൂവേൽ പ്രവാചകനെ അത്യുന്നതനായ ദൈവം അയക്കുകയാണ്. അവിടെ ശമൂവേൽ പ്രവാചകൻ ഇശായിയുടെ ഭവനത്തിൽ കടന്നു ചെന്ന് ഇശായിയുടെ ഓരോ മക്കളെയും വിളിക്കുകയാണ്.
അതിൻ്റെ ആറാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇഷായിയുടെ മൂത്ത പുത്രനെ അവിടെ വിളിക്കുന്നുണ്ട്. അവർ വന്നപ്പോൾ അവൻ ഏലിയാബിനെ കണ്ടിട്ട് യഹോവയുടെ മുമ്പാകെ അവന്റെ അഭിഷക്തൻ ഇതാ എന്ന് പറഞ്ഞു. ഇശായിയുടെ മൂത്ത പുത്രനായ അബിയാബിനെ കണ്ടുകഴിയുമ്പോൾ ശമുവേൽ പ്രവാചകൻ പറയുകയാണ്, ഇതാ ദൈവത്തിന്റെ അഭിഷക്തൻ എന്ന് പറയുകയാണ്. കാരണം ശമുവേൽ പ്രവാചകൻ നോക്കുമ്പോൾ രാജാകവാൻ നല്ല യോഗ്യതയുള്ളവനാണ്. രാജഭരണസ്ഥാനത്ത് പ്രവൃത്തി പരിചയം അവനുണ്ട്. കാണാൻ സൗന്ദര്യമുള്ളവനാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഇവൻ യോഗ്യനായ ഒരു മനുഷ്യനാണ്. ഇവനെ തന്നെ ആയിരിക്കും അത്യുന്നതനായ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇതാ ദൈവത്തിൻ്റെ അഭിഷേകത്തിനെന്ന് പറഞ്ഞ് ഏലിയാവിന് അഭിഷേകം ചെയ്യുവാൻ തുടങ്ങുമ്പോൾ സർവശക്തനായ ദൈവം ശമുവേൽ പ്രവാചകനോട് പറയുന്ന ഒരു വാക്യമുണ്ട്. അതിൻ്റെ അടുത്ത വാക്യം, യഹോവ ശമുവേലിനോട് അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്. ഞാൻ അവനെ തള്ളിയിരിക്കുന്നു. മനുഷ്യൻ നോക്കുന്നത് പോലെയല്ല യഹോവ നോക്കുന്നത്. മനുഷ്യൻ ബാഹ്യമായിട്ടുള്ളത് നോക്കുന്നു. യഹോവയോ ഹൃദയത്തെ നോക്കുന്നു. എന്നരുളിച്ചെയ്തു. ഇവിടെ ശമുവേൽ പ്രവാചകനോട് സർവശക്തനായ ദൈവം സംസാരിക്കുകയാണ്. ഏലിയാവിനെ കണ്ടിട്ട് പറയുന്നു, ഇതാ ദൈവത്തിൻ്റെ അഭിഷക്തൻ എന്ന് പറയുമ്പോൾ ദൈവം പറയുകയാണ്, നീ അവൻ്റെ മുഖമോ പൊക്കമോ നോക്കരുത്, ഞാൻ അവനെ തള്ളിയിരിക്കുന്നു. മനുഷ്യൻ പുറമേ ഉള്ളതിനെ നോക്കുന്നു, ദൈവമോ ബാഹ്യമായിട്ടുള്ളതിനെ നോക്കുന്നുവെന്ന് സർവശക്തനായ ദൈവം പറയുകയാണ്. ഞാനും നിങ്ങളും പലപ്പോഴും ഈ പ്രകാരം പുറമേയുള്ള കാര്യങ്ങൾ നോക്കിക്കണ്ട് ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നവരാണ്. എന്നാൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം ഹൃദയത്തെയാണ് പരിശോധിക്കുന്നത്. ഇവിടെ ഏലിയാവിനെ തിരഞ്ഞെടുക്കുവാൻ ഒരുങ്ങുമ്പോൾ ദൈവം പറയുന്നു, അവൻ്റെ മുഖമോ പൊക്കമോ നീ നോക്കരുത് എന്ന് പറയുമ്പോൾ പുറമേയുള്ള അവൻ്റെ സൗന്ദര്യങ്ങളൊന്നും നീ നോക്കരുത്. മനുഷ്യൻ എന്തു ചെയ്യുന്നു? മനുഷ്യൻ പുറമേയുള്ളത് നോക്കുന്നു, ദൈവമോ ബാഹ്യമായത് നോക്കുന്നു. ഞാൻ ഹൃദയത്തെ നോക്കുന്നുവെന്ന് സർവശക്തനായ ദൈവം പറയുകയാണ്. ഇശായിയുടെ അടുത്ത മകനെയും ദൈവം വിളിക്കുന്നു. പിന്നെ ഇശായി അബിനാദാബിനെ വിളിച്ചു. ശമുവേലിന്റെ മുമ്പിൽ വരുത്തി. അപ്പോൾ അവൻ യഹോവ ഇവനെയും തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇശായിയുടെ 7 പുത്രന്മാരും ശമുവേൽ പ്രവാചകന്റെ മുമ്പിൽ കടന്നു വരികയാണ്. ദൈവം അവരെയെല്ലാം തള്ളിക്കഴിയുമ്പോൾ ശമുവേൽ പ്രവാചകൻ അവിടെ ചോദിക്കുന്നുണ്ട്. 11-ാം വാക്യത്തിൽ ചോദിക്കുന്നുണ്ട് ഇശായിയോട്, നിന്റെ പുത്രന്മാർ എല്ലാവരുമായോ എന്ന് ശമുവേൽ ചോദിച്ചതിന് അവൻ ഇനിയും ഏറ്റവും ഇളയവനുണ്ട്. അവൻ ആടുകളെ മേയ്ക്കുന്നു എന്ന് പറഞ്ഞു. ശമുവേൽ ഇശായിയോട് ആളയച്ച് അവനെ വരുത്തുക. അവൻ വന്നിട്ടല്ലാതെ നാം ഭക്ഷണത്തിനിരിക്കുകയില്ല എന്ന് പറഞ്ഞു. 7 പുത്രന്മാരെയും ദൈവം തള്ളിയതിനു ശേഷം ശമുവേൽ പ്രവാചകൻ ഇശായിയോട് ചോദിക്കുകയാണ്, നിന്റെ പുത്രന്മാരെല്ലാവരുമായോ, ഇനി നിനക്ക് പുത്രന്മാരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇശായി പറയുകയാണ്, ഏറ്റവും ഇളയവനുണ്ട്. അവൻ എന്ത് ചെയ്യുകയാണ്? അവൻ കാടുകളിൽ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ വിളിക്കുവാൻ തക്കവണ്ണം ശമുവേൽ പ്രവാചകൻ പറയുകയാണ്. അവൻ്റെ മിടുക്കരായ 7 പുത്രന്മാരെയും സർവശക്തനായ ദൈവം തള്ളി. ഏറ്റവും ഇളയവൻ, അവൻ കഴിവില്ലാത്തവനാണ്. അവൻ കാടുകളിൽ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ വിളിക്കുവാൻ തക്കവണ്ണം ദൈവം പറയുകയാണ്. എന്തുകൊണ്ടാണ് സർവശക്തനായ ദൈവമാണ് ശമുവേൽ ഇശായിയുടെ ഭവനത്തിലേക്ക് അയച്ചത്? അവരിൽ ഏതു മകനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്? ദൈവം പറയുന്നില്ല, അവൻ്റെ മക്കളിൽ ഒരുവനെ ഞാൻ രാജാവായി കണ്ടിരിക്കുന്നുവെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. 7 പുത്രന്മാരും കടന്നു വന്നപ്പോൾ യഹോവ പറയുന്നു, അവരെയൊക്കെയും തള്ളിയതായി ശമുവേൽ പ്രവാചകനോട് പറയുകയാണ്. കാടുകളിൽ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന ദാവീദിനെ ശമുവേൽ പ്രവാചകൻ വിളിച്ചു വരുത്തുകയാണ്. ദൈവം അവനെ ഇസ്രായേലിൻ്റെ 2-ാമത്തെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ ജനമേ, കാടുകളിൽ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന മാതാപിതാക്കൾ ഉപേക്ഷിച്ച
ദാവീദിന്റെ ഹൃദയത്തെ സർവശക്തനായ ദൈവം കണ്ടു. അവന്റെ ഹൃദയത്തിന്റെ വിശുദ്ധി സർവശക്തനായ ദൈവം കാണുകയാണ്. കാടുകളിൽ ആടുകളെ മേയ്ച്ചുകൊണ്ടിരുന്ന ദാവീദിന്റെ ഹൃദയത്തിന്റെ വിശ്വസ്തതയും വിശുദ്ധിയും കണ്ടുകൊണ്ട് സർവശക്തനായ ദൈവം അവനെ ഇസ്രായേലിന്റെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുകയാണ്. ഒരു മനുഷ്യനും അവന്റെ ഹൃദയത്തിന്റെ വിശുദ്ധിയെ കണ്ടില്ല, പക്ഷേ സർവശക്തനായ ദൈവം ദാവീദിന്റെ ഹൃദയത്തിന്റെ വിശുദ്ധി കണ്ടു. ഞാനും നിങ്ങളും ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ എന്നെയും നിങ്ങളെയും കാണുന്ന ഒരു ദൈവമുണ്ട്. പക്ഷെ അത് മനുഷ്യർ നോക്കുന്നത് പോലെയല്ല ദൈവം നോക്കുന്നത്. ദൈവത്തിൻ്റെ കണ്ണ് നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുന്ന കണ്ണാണ്. രണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിൽ പറയുന്നുണ്ട്, രണ്ട് ദിനവൃത്താന്തം 16:9 വാക്യത്തിൽ നമുക്കവിടെ കാണുവാൻ കഴിയും. തന്നിൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക് തൻ്റെ ബലവും മഹത്വവും കാണിക്കേണ്ടതിന് അവൻ്റെ കണ്ണ് ഈ ഭൂമിയിൽ അങ്ങോളം ഇങ്ങോളം ചുറ്റി സഞ്ചരിക്കുന്നുവെന്നാണ് ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നത്. അതെ, ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തെ ആശ്രയമാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ബലവും ശക്തിയും കാണുവാൻ തക്കവണ്ണം കാത്തിരിക്കുന്ന തൻ്റെ ഭക്തന്മാരെ നോക്കുവാൻ തക്കവണ്ണം ഈ ഭൂമിയിൽ അങ്ങോടും ഇങ്ങോടും ചുറ്റി സഞ്ചരിക്കുന്ന ദൈവത്തിൻ്റെ കണ്ണ് കാടുകളിൽ ആടുകളെ മേയ്ച്ചുകൊണ്ടിരുന്ന ദാവീദിൻ്റെ വിശുദ്ധമായ ഹൃദയത്തെ ആ കണ്ണ് കാണുകയാണ്. ദാവീദിന് ദൈവം തിരഞ്ഞെടുക്കുകയാണ് ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവായിട്ട്. ദൈവം ഹൃദയങ്ങളെ പരിശോധിച്ചറിയുന്ന ദൈവമാണ്. ഹൃദയങ്ങളെ ആരാഞ്ഞറിയുന്നവൻ ആര്? അത് യഹോവയായ ദൈവമാകുന്നു. ഹൃദയങ്ങളെ ആരാഞ്ഞറിയുന്നവൻ ഞാനും നിങ്ങളും ദൈവസ്ഥനിൽ കടന്നു വന്ന് ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയൊക്കെയും ചെയ്യുമ്പോൾ ദുഷ്ടതയും കാപട്യവും നിറഞ്ഞ് നമ്മുടെ ഹൃദയത്തിനുള്ളിലെ അന്തരംഗങ്ങളെ പരിശോധിക്കുന്ന ദൈവത്തിൻ്റെ തിരുസന്നിധിയിലാണ് ഞാനും നിങ്ങളും ഇരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ദാവീദിൻ്റെ ഹൃദയം ഇത്രത്തോളം വിശുദ്ധിയുള്ളതായി തീരുവാൻ തക്കവണ്ണം അതിന് കാരണമായി തീരുന്നത്? അവിടെ നമുക്ക് കാണുവാൻ കഴിയും സങ്കീർത്തനം 89:20 വാക്യത്തിൽ ദാവീദിൻ്റെ ഹൃദയത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. സങ്കീർത്തനങ്ങൾ 89:20, ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി, ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി, എൻ്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു, എൻ്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു. ദൈവം പറയുകയാണ് എൻ്റെ ദാസനായ ദാവീദ് എന്ന് വിളിക്കുമ്പോൾ ദാവീദിൻ്റെ ഹൃദയത്തിന് ഒരു ദാസ്യ മനോഭാവമുള്ള ഹൃദയമായിരുന്നു ദാവീദിൻ്റേത്. അവന് ദൈവത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. യജമാനൻ പറയുന്നതൊക്കെയും ചെയ്യുന്നവനാണ് ദാസനെന്ന് പറയുന്നത്. ദാസനെ സംബന്ധിച്ച് അവന് ഒരു തീരുമാനങ്ങളുള്ള അവൻ്റെ തീരുമാനങ്ങളും പ്രവൃത്തികളും യജമാനൻ പറയുന്നത് എന്തോ അത് ചെയ്യുന്നവനാണ് ദാസൻ. ദാസ മനോഭാവം ദാവീദിൻ്റെ ഹൃദയത്തിനുണ്ടായിരുന്നു. ഞാനും നിങ്ങളും ദൈവസന്നിധി കടന്നു നിന്ന് വരുമ്പോൾ ഈ പ്രകാരമുള്ള മനോഭാവമുള്ളൊരു ഹൃദയമാണോ? മറ്റുള്ളവരാ ഞാനും നിങ്ങളും മാനിക്കപ്പെടണമെന്ന് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നവരാണ്. അതിനെക്കുറിച്ച് കർത്താവും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20:26-27 വാക്യങ്ങളിൽ നമുക്കവിടെ കാണുവാൻ തക്കവണ്ണം കഴിയും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20:26-27 വാക്യങ്ങളിൽ, നിങ്ങളിൽ അങ്ങനെ ഉണ്ടാകരുത്. നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം. നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ദാസനാകണം. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിക്കുവാനല്ല ശുശ്രൂഷിക്കുവാനും അനേകർക്കു വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനും വന്നതുപോലെ തന്നെ. അപ്പോൾ മനുഷ്യപുത്രൻ ഈ ഭൂമിയിലേക്ക് വന്ന് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനാണ് ദൈവം എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ന ശുശ്രൂഷ ചെയ്യണമെങ്കിൽ നമുക്ക് ദാസ മനോഭാവമുള്ള ഒരു ഹൃദയം വേണം. ദൈവത്തിൻ്റെ പൈതലാണ്, ദൈവത്തിൻ്റെ ഹിതം എനിക്ക് ചെയ്യണമെന്നുള്ള ദാസ മനോഭാവം വേണം. മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കരുതുവാനും തക്കവണ്ണമുള്ള ഒരു മനോഭാവമുള്ള ഹൃദയം എനിക്കും നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. നമുക്കിഷ്ടമുള്ളവരെ നമുക്ക് സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി കരുതുവാനൊക്കെ നമുക്ക് കഴിയും. പക്ഷെ ശത്രുവിനെ സ്നേഹിപ്പാൻ തക്കവണ്ണമാണ് ദൈവം എന്നോടും നിങ്ങളോടും കൽപ്പിച്ചിരിക്കുന്നത്.
എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരങ്ങളാണ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോടുകൂടി മറ്റുള്ളവനെ സ്നേഹിക്കാൻ കഴിയണം. മറ്റുള്ളവൻ തന്നേക്കാൾ ശ്രേഷ്ഠനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവനെ കരുതുവാൻ തക്കവണ്ണം നമുക്ക് കഴിയണം. അപ്പോൾ ദാവീദിൻ്റെ ഹൃദയത്തിന് ദാസ മനോഭാവം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, സങ്കീർത്തനങ്ങൾ 28-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ നമുക്കവിടെ കാണുവാൻ കഴിയും. ദാവീദിൻ്റെ ഹൃദയത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്, യഹോവയുടെ ബലവും എൻ്റെ പരിചയമാകുന്നു, എൻ്റെ ഹൃദയം അവനിൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു, അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, യഹോവ എൻ്റെ ബലവും എൻ്റെ സങ്കേതവും എൻ്റെ പരിചയമാകുന്നുവെന്ന് ദാവീദ് പറയുകയാണ്. അവൻ്റെ ഹൃദയമെന്ന് പറയുന്നത് ദൈവത്തെ പരിപൂർണമായി വിശ്വസിക്കുകയും ദൈവാശ്രയമുള്ള ഒരു ഹൃദയമായിരുന്നു ദാവീദിൻ്റെ ഹൃദയം. അതുകൊണ്ടാണ് ദൈവം ദാവീദിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഞാനും നിങ്ങൾ ദൈവസന്നിധി കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് ദൈവാശ്രയ ബോധമുണ്ടോ? അത് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ തക്ക ഉണ്ണ കഴിയുന്നത്. യഹോവ എൻ്റെ ബലവും എൻ്റെ സങ്കേതവും എൻ്റെ പരിചയമാകുന്നുവെന്നാണ് ദാവീദ് പറയുന്നത്. ഞാൻ അവനിൽ ആശ്രയിച്ചു, അവൻ എന്നെ സഹായിച്ചു. അപ്പോൾ ദൈവത്തിൽ ആശ്രയമുള്ള ഒരു ഹൃദയമായിരുന്നു ദാവീദിൻ്റെ ഹൃദയം. എങ്ങനെയായിരുന്നു അവൻ ദൈവത്തിൽ ആശ്രയിച്ചത്? 1 ശമൂവേൽ 13-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. 1 ശമൂവേൽ 13-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം, ഇപ്പോഴോ നിന്റെ രാജ്യത്വം നിലനിൽക്കുകയില്ല, യഹോവ നിന്നോട് കൽപ്പിച്ചതിനെ നീ അനുസരിക്കാതിരുന്നതുകൊണ്ട് തന്റെ ഹൃദയമുള്ള ഒരു പുരുഷനെ യഹോവ അന്വേഷിച്ചിട്ടുണ്ട്. ദാവീദിന്റെ ഹൃദയത്തെ കുറിച്ച് സർവശക്തനായ ദൈവം പറയുന്നു, തന്റെ ഹൃദയം ഉള്ള ഒരു മനുഷ്യൻ. അതെ, ദൈവത്തിൻ്റെ ഹൃദയമുള്ള ഒരു മനുഷ്യനായിരുന്നു പറയുമ്പോൾ എന്താണ് ദൈവത്തിൻ്റെ ഹൃദയമുള്ള മനുഷ്യൻ എന്ന് പറയുന്നത്? അതിനെക്കുറിച്ച് അപ്പോസ്തോലൻ പറയുന്നുണ്ട്. അപ്പോസ്തോല പ്രവൃത്തികൾ 13-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ ഹൃദയം പ്രാപിച്ച മനുഷ്യനെ കുറിച്ച് അപ്പോസ്തോലനോട് പ്രതിപാദിക്കുന്നുണ്ട്. പിന്നീട് അവനെ നീക്കിക്കളഞ്ഞിട്ട് ദാവീദിനെ അവർക്ക് രാജാവായി വാഴിച്ചു. ഞാൻ ഇശായിയുടെ മകനായ ദാവീദിനെ എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ മനുഷ്യനായി കണ്ടിരിക്കുന്നു. അവൻ എൻ്റെ ഹിതമെല്ലാം ചെയ്യും. അപ്പോൾ ദാവീദിൻ്റെ ഹൃദയം എന്ന് പറഞ്ഞ് ദൈവത്തിന് ഇണങ്ങിയ ഹൃദയമുള്ള മനുഷ്യനായിരുന്നു ദാവീദ്. അപ്പോൾ ദൈവത്തിന് ഇണങ്ങിയ ഹൃദയം എന്ന് പറയുമ്പോൾ അവൻ എന്ത് ചെയ്യും? ദൈവഹിതം ചെയ്യുന്നവനായിരുന്നു ദാവീദ്. ദൈവത്തിൻ്റെ ജനമേ, ഞാനും നിങ്ങളും ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് കരങ്ങൾ നീട്ടി അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ ദുഷ്ടതയും കാപട്യവും നിറഞ്ഞ ഹൃദയവുമായിട്ടാണോ ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ കടന്നു വരുന്നതെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനകൾക്ക് സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണം കഴിയുകയില്ല. ദൈവത്തിന് നമ്മളോട് മനസ്സലവ് തോന്നുകയില്ല. കാരണം നമ്മുടെ ഹൃദയത്തിൽ ദുഷ്ടതയും കാപട്യവും വെച്ചുകൊണ്ട് മനുഷ്യരുടെ മുമ്പിൽ ഭക്തിയുടേതായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയാണ്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ നമുക്ക് അവിടെ കാണുവാൻ കഴിയും, ഈ ജനം അതരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നുവെങ്കിലും അവരുടെ ഹൃദയം ദൂരത്ത് വച്ചിരിക്കുന്നുവെന്നാണ് ദൈവം പറയുന്നത്. അവർ വായികൊണ്ടും മധുരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ ഹൃദയം ദൂരത്താണ്. അപ്പോൾ ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ കടന്നു വന്ന് പാട്ടുപാടുന്നവരാണ്, ആരാധിക്കുന്നവരാണ്, ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനകളിൽ പോയി സംബന്ധിക്കുന്നവരാണ്, പക്ഷേ നമ്മുടെ ഹൃദയം ദൂരത്താണ് എങ്കിൽ, ദൈവത്തിനോട് ചേർന്നിരിക്കുന്ന ഹൃദയമല്ല എങ്കിൽ, നാം കരങ്ങൾ മലർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ സർവശക്തനായ ദൈവത്തിന് നമ്മളോട് കരുണ തോന്നുകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കണമെങ്കിൽ ഹൃദയം ദൈവത്തിനോട് ചേർന്നിരിക്കണം. ദൈവത്തിന് ഇണങ്ങിയ ഹൃദയം പ്രാപിച്ചവനായിരുന്നു ദാവീദ്. അപ്പോൾ ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും ഹൃദയം ദൂരത്തിരുന്നാലും ഇതൊക്കെയും ചെയ്യുവാൻ കഴിയും. കരങ്ങൾ കൊട്ടി നമുക്ക് പാട്ടുപാടുവാൻ കഴിയും, അത്യുച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയും, എല്ലാ ആഴ്ചകളിലും ദേവാലയങ്ങളിൽ ശുശ്രൂഷകളിൽ മുടക്കം കൂടാതെ കടന്നു പോകുവാൻ കഴിയും. ഹൃദയം ദൂരത്ത് വെച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെയും ചെയ്യുവാൻ തക്കവണ്ണം കഴിയും.
പക്ഷിധാരാഞ്ഞ് അറിയുന്ന ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്കാണ് ഞാൻ നിങ്ങൾ കടന്നു വരുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഞാനും നിങ്ങളും പല വിഷയങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് നമുക്ക് അനുഗ്രഹം പ്രാപിക്കുവാൻ കഴിയാത്തതിൻ്റെ കാരണം നമ്മുടെ ഹൃദയത്തിന് വിശുദ്ധി വേണം. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവസന്നിധിയിലെ പ്രാഗൽഭ്യമുണ്ടാകണമെങ്കിൽ ദൈവാശ്രയമുള്ള ഒരു ഹൃദയത്തോടുകൂടി ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു വരണം. ദൈവം നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിച്ചറിയുന്ന ഒരു ദൈവമാണ്. എനിക്കും നിങ്ങൾക്കും ദൈവാശ്രയമുള്ള ഒരു ഹൃദയമുണ്ടോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവത്തിന് പരമപ്രധാനമായ സ്ഥാനം എൻ്റെയും നിങ്ങളുടെ ഹൃദയത്തിലുണ്ടോ? ദൈവമാണ് എന്നെ വഴി നടത്തുന്നത്, ദൈവമാണ് എൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കേ മുഖാന്തരമായി തീരുന്നത്, എന്നെ കാത്തു സൂക്ഷിക്കുന്നത് എൻ്റെ ദൈവമാണ്, എൻ്റെ ദൈവം എന്നെ സഹായിച്ചിട്ടല്ലാതെ എനിക്കൊന്നും ലഭിക്കുകയില്ല എന്ന് ദാവീദ് പറയുന്നത് പോലെ, യഹോവ എൻ്റെ പരിചയും എൻ്റെ ബലവും എൻ്റെ സങ്കേതവും എന്ന് പറയുന്ന ആ ദൈവാശ്രയമുള്ള ഒരു ഹൃദയത്തോടുകൂടിയാണോ ഞാനും നിങ്ങളുടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നത്? ഈ രാത്രി ഒന്ന് പരിശോധിക്കണം, നമ്മുടെ ഹൃദയത്തിൻ്റെ മനോഭാവം എങ്ങനെയാണ്? നാം ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നത് എന്നെയും നിങ്ങളെയും കാണുന്ന ഒരു ദൈവമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണോ? അതെയോ, എന്തെങ്കിലും ലഭിക്കുകയാണെങ്കിൽ ലഭിക്കട്ടെ, മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യനാകണമെന്നുള്ള മനോഭാവത്തോടു കൂടിയാണോ കടന്നു വരുന്നത്? ദൈവത്തെ സ്തുതിക്കുന്നത് ഹൃദയത്തിൻ്റെ അഗാധയിൽ നിന്നും ദൈവം നൽകിയ നന്മകളെ ഓർത്തുകൊണ്ടാണോ ഞാനും നിങ്ങളുടെ ദൈവത്തെ സ്തുതിക്കുന്നത്? ഇന്ന് പലപ്പോഴും ആളുകൾക്ക് ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ലജ്ജയാണ്. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് അനുഗ്രഹത്തിനു വേണ്ടി നീട്ടുമ്പോൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സർവശക്തനായ ദൈവത്തെ പാടി മഹത്വപ്പെടുത്തുവാനും അവന് സ്തുതികളും സ്തോത്രങ്ങളും അർപ്പിക്കുവാൻ തക്കവണം ഇന്ന് അനേകർക്ക് ലജ്ജയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. രഹസ്യമായി ഒരു പക്ഷെ ഒരു റൂമിലിരുന്ന് ദൈവത്തെ സ്തുതിക്കുമായിരിക്കും, പക്ഷെ പരസ്യമായി സർവശക്തനായി ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം കഴിയണമെങ്കിൽ ദൈവത്തിൽ സമ്പൂർണമായ വിശ്വാസവും ആശ്രയവും നമുക്ക് വേണം. ദാവീദിന് അതിന് ലജ്ജയില്ലായിരുന്നു, അവൻ്റെ ദൈവത്തിൽ അവന് പരിപൂർണ വിശ്വാസമായിരുന്നു, അവൻ്റെ സങ്കേതവും ബലവും അവൻ്റെ ദൈവമായിരുന്നു. കാടുകളിൽ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന അവൻ്റെ ഹൃദയത്തെ ദൈവം കണ്ടു. ദൈവത്തിലുള്ള അവൻ്റെ വിശ്വാസം, ദൈവത്തിൻ്റെ ഹിതപ്രകാരം ചെയ്യുന്ന ഒരു മനുഷ്യൻ, മറ്റാരും അത് അറിഞ്ഞില്ല, അവൻ്റെ അപ്പനായ ഇശായി പോലും അറിഞ്ഞില്ല, പക്ഷേ ലോകത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി സഞ്ചരിക്കുന്ന ദൈവത്തിൻ്റെ കണ്ണ് കാടുകളിൽ ആടുകളെ മേയ്ക്കുന്ന ദാവീദിൻ്റെ ഹൃദയത്തിൻ്റെ വിശ്വസ്തതയും വിശുദ്ധിയും കണ്ട് അവനെ ദൈവം അനുഗ്രഹിക്കുകയാണ്. ഈ രാത്രി ഞാനും നിങ്ങൾ ദൈവസ്ഥാനത്തിലേക്ക് കടന്നു വന്നിരിക്കുമ്പോൾ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമായിട്ടാണ് നിങ്ങൾ ഈ രാത്രി ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നത് എങ്കിൽ, സഹോദര സഹോദരി, എൻ്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളെ അറിയുന്നവൻ്റെ മുമ്പിലാണ് ഈ രാത്രി ഞാൻ നിങ്ങളിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിന് എത്രമാത്രം വിശുദ്ധിയുണ്ട്, ദൈവത്തിൽ എത്രമാത്രം ഞാനും നിങ്ങളും വിശ്വസിക്കുന്നുണ്ട്, ദൈവമാണ് എൻ്റെ സങ്കേതവും ബലവും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നമ്മുടെ ഹൃദയത്തിൻ്റെ ദൈവത്തിനുള്ള പരമപ്രധാനമായ സ്ഥാനം സർവശക്തനായ ദൈവം നമ്മെ പരീക്ഷിച്ചറിയുന്ന ദൈവമാണ്. അവൻ നമ്മുടെ അന്തരംഗങ്ങളെ ആരാഞ്ഞറിയുന്ന ദൈവമാണ്. അതുകൊണ്ട് ഈ രാത്രി ദൈവത്തിൻ്റെ തിരുസ്നൻ സങ്കടങ്ങളും ഭാരങ്ങളുമായിട്ടാണ് നിങ്ങൾ ഈ ദൈവവചനം കേൾക്കുന്നതെങ്കിൽ ഹൃദയവിശുദ്ധി പ്രാപിപ്പാൻ തക്കവണ് നമുക്ക് കഴിയണം. നമ്മുടെ കർത്താവ് തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്നാണ് നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. ഗിരിപ്രഭാഷണത്തിൽ നമുക്കത് കാണുവാൻ തക്കവണ്ണം കഴിയും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ അതിനെക്കുറിച്ച് പറയുന്നു, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അപ്പോൾ ദൈവത്തെ കാണണമെങ്കിൽ എനിക്കും നിങ്ങൾക്കും ഹൃദയത്തിന് വിശുദ്ധി ഉണ്ടായിരിക്കണം. ആ വിശുദ്ധ ആത്മാവിൻ്റെയും നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കണമെന്നുണ്ടെങ്കിൽ വിശുദ്ധിയുള്ള സ്ഥലത്ത് മാത്രമേ പരിശുദ്ധാത്മാവ് വസിക്കുകയുള്ളൂ. അവൻ ദൃഷ്ടിവെച്ച് ആലോചന പറഞ്ഞ് എന്നെയും നിങ്ങളെയും കരം പിടിച്ച് വഴി നടത്തണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ആത്മാവിനെ സ്വീകരിക്കുവാൻ തക്കവണ്ണമുള്ള ഒരുക്കവും വിശ്വാസവും വിശുദ്ധിയും നമുക്ക് ആവശ്യമാണ്. ദൈവത്തിൻ്റെ ജനമേ, ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. ഈ രാത്രി ഹൃദയത്തെ ആരാഞ്ഞറിയുന്ന ദൈവത്തിൻ്റെ പാദപീഠത്തിലേക്കാണ് ഞാൻ നിങ്ങൾ കടന്നു പോയിരിക്കുന്നത്. ഹൃദയവിശുദ്ധി കണ്ടുകൊണ്ട് ദാവീദിനെ ദൈവം തിരഞ്ഞെടുത്ത സംഭവം തിരുവചനത്തിലൂടെ ഞാൻ കേട്ടു.
apragaram kırdaya vishuddhi prabhichu kondu. Devatte ulkanıgıl kondu kanu anda kavarnam. A sarvashaktanay devatte durustunulna ani grengil prabhichu kuku anda kavarnam. Sarvashaktanay devum enneyim ningleyim bir vore sahayi kete ne prarthichu kondu. Yani de vakhir çürüki yana nam gurde mission prarthike. Snegandı diye ay ningalı varıtha pıta surgiye bidavan devumi. Adıngıl katanleri kına nala samayatanay edan ni vore sudi kına usatran çeyno. ഹൃദയങ്ങളെ ആരാഞ്ഞറിയുന്ന ദൈവത്തെക്കുറിച്ച് ഈ രാത്രി അവിടുത്തെ തിരുവചനത്തിലൂടെ ഞങ്ങളോട് സംസാരിച്ചുവല്ലോ ദൈവമേ. ഈ രാത്രി വചനം കേട്ട ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ ദൈവത്തെ കാണുമെന്ന് അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച ദൈവമാണല്ലോ കർത്താവേ. ആ വിശുദ്ധിയോടുകൂടി അങ്ങയുടെ പാദപീഠത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ദൈവമേ ഈ രാത്രി സഹകർത്താവേ ആഗ്രഹിക്കുന്ന ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ ഹൃദയ വിശുദ്ധിയോടുകൂടി അങ്ങയെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും തക്കവണ്ണം ദൈവമേ ഈ രാത്രി വചനം കേട്ട ഓരോ മക്കളെയും അവിടുന്ന് സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനെയും അവിടുത്തെ തിരുസന്നിധിയിൽ താഴ്ത്തി സമർപ്പിക്കുന്നു കർത്താവേ. അവിടുത്തെ കൃപയാൽ വഴി നടത്തുകയും നയിക്കുകയും ചെയ്യണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ.